കൃഷ്ണ. മാതാജി നമോ പ്രണാമം. ഭഗവതേ വസുദേവായ. ശുശ്രൂഷോ ശ്രദ്ധധാനസ്യ വസുദേവ കഥാരുചിഃ സ്യാത്മഹൽ സേവയാ വിപ്ര പുണ്യതീർത്ഥ നിക്ഷേപണാൽ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദക്കി ജയ്. അല്ലയോ ദ്വിജ സന്യാസി ശ്രേഷ്ഠരെ, സർവപാപ നിർമുക്തരായ ശുദ്ധഭക്തരുടെ സേവനത്തിലൂടെ മഹത് സേവനമാണ് നിർവഹിക്കപ്പെടുന്നത്. അത്തരം സേവനങ്ങളിലൂടെ വാസുദേവ സന്ദേശങ്ങൾ ശ്രവിക്കുവാനുള്ള അഭിരുചി ഒരാൾ നേടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓ ചൊല്ലിക്കോ. എന്തേലും വിവർത്തനം ഇല്ല കേട്ടോ. ഞാൻ ചൊല്ലിക്കോളാം. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ശൃണ്വതാം സ്വഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തോ ഹ്യഭദ്രാണി വിദുനോദി സുഹൃത്സദാം. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭുപാദക്കി ജയ്. പതിവായുള്ള ഭാഗവത കഥാശ്രവണത്തിലൂടെയും ശുദ്ധഭക്ത സേവനത്തിലൂടെയും ഹൃദയമാലിന്യങ്ങളെല്ലാം നശിക്കുന്നു. അതോടൊപ്പം തന്നെ അതീന്ദ്രിയ ഗാനങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷങ്കലുള്ള പ്രേമഭക്തിയുത സേവനം ദൃഢമായ പരമാർത്ഥമായി ഉറപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവദുത്തമ ശ്ലോകേ ഭക്തിർ ഭഗവതി നൈഷ്ടകി. വിവർത്തനം പ്രഭുപാദർക്ക് ജയ. നിത്യേനയുള്ള ഭാഗവത ശ്രവണത്തിലൂടെയും ശുദ്ധഭക്തന്മാരെ സേവിക്കുന്നതിലൂടെയും ഹൃദയത്തെ പ്രക്ഷുബ്ധമാക്കുന്നതൊക്കെയും പരിപൂർണമായി നശിപ്പിക്കപ്പെടുന്നു. മാത്രവുമല്ല, അതീന്ദ്രിയ പ്രവർത്തന ഗീതങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തം പുരുഷന്റെ പ്രേമയുക്ത സേവനം പിൻവലിക്കാനോ മാറ്റാനോ സാധ്യമല്ലാത്ത കർമ്മമായി സ്ഥിരീകൃതമാകുന്നു. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ജയ കൃഷ്ണ. പ്രണാമം മാതാജി. ഓം നമോ മാതാജി പ്രണാമം. ഓം നമോ ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ നമാചാര്യപാദായ നിധൈകൃപപ്രദായിനേ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരകമദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥര ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹൃദയ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീരാം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കൃഷ്ണ, നമ്മൾ 20-ാമത്തത് കഴിഞ്ഞിട്ടില്ല അല്ലേ? 20-ാമത്തെ വിവർത്തനല്ലോ. ഭാവാർത്ഥം വായിക്കണം. അപ്പൊ ഒരു ശുദ്ധ ഭക്തന് മുകുന്ദ തത്വം അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ വ്യക്തികവും നിർവ്യക്തികവുമാകുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് അല്ലെ. മുകുന്ദനിൽ നിന്ന് ഉത്ഭവിച്ച ശക്തിയാകയാൽ അമൂർത്തക വിശ്വരൂപാവസ്ഥയും മുകുന്ദനാകുന്നു. അപ്പൊ ഭഗവാനിൽ നിന്നാണ് മുകുന്ദൻ എന്ന് പറഞ്ഞ ഭഗവാൻ അല്ലെ.
അപ്പൊ എല്ലാവരെയും ലിബറേറ്റ് ചെയ്യുന്ന ആളാണ് അല്ലെ. അപ്പൊ അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പൊ വിശ്വരൂപാവസ്ഥയും അദ്ദേഹത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്, ഭഗവാനിൽ നിന്ന്. അതുകൊണ്ട് അമൂർത്തക വിശ്വരൂപാവസ്ഥയും എന്ത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ അടുത്ത് അതിന് ഉദാഹരണം പറയുന്ന ദൃഷ്ടാന്തമായി ഒരു വൃക്ഷം പൂർണ്ണ ആകാരവും നേരെ മറിച്ച് വൃക്ഷത്തിലെ ഇലകളും ശാഖകളും ഉപശാഖകളും ഒക്കെ ആ വൃക്ഷത്തിൽ നിന്ന് ഉത്ഭവിച്ച ആ വൃക്ഷത്തിന്റെ തന്നെ അവിഭാജ്യ ഘടകങ്ങളും ആകുന്നു. അപ്പൊ ഇവിടെ ഭഗവാന് അല്ലെങ്കിൽ വൃക്ഷം എന്തായിട്ട് ഉപമിച്ചിരിക്കുന്നു? ഭഗവാനായിട്ടാണ് വൃക്ഷത്തെ ഉപമിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഒരു ചെറിയ സൃഷ്ടിയാണ്, ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ആ വൃക്ഷം എന്ന് പറയുന്നത് എന്താണ്? പൂർണ്ണത ഉള്ളതാണ് അല്ലെ, പൂർണ്ണ ആകാരമാണ്. ആകാരം എന്ന് വെച്ചാൽ എന്താണ്? ശരീരം, തടിയൊക്കെ അല്ലെ. അപ്പൊ പൂർണ്ണമായിട്ടുള്ളതാണ് വൃക്ഷം. ഭഗവാൻ പൂർണ്ണനാണല്ലോ അല്ലെ. അപ്പൊ ആ പൂർണ്ണനിൽ നിന്നാണ് എല്ലാ പൂർണ്ണം ഉത്ഭവിക്കുന്നത് നമ്മൾ പഠിച്ചു അല്ലെ. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്ഛേദ എന്നുള്ള ശ്ലോകത്തിൽ. അപ്പൊ അതില് ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്താണ്? വൃക്ഷത്തെ ഭഗവാനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ അത് പൂർണ്ണമാണ് അല്ലെ. അതേ സമയം വൃക്ഷത്തിന്റെ ഇലകളും ശാഖകളും ഒക്കെ എന്താണ്? അതിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച വൃക്ഷത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അപ്പൊ വൃക്ഷത്തിന്റെ ഇലകളും ശാഖകളും വൃക്ഷത്തിന്റെ ഇതാണ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഘടകങ്ങൾ എന്നതുപോലെയാണ് അല്ലെ നമ്മൾ ജീവജാലങ്ങൾ എന്താണ്? ജീവസത്തകളൊക്കെ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ഭഗവാന്റെ ഏതായിട്ട് പറയാം, ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച അവിഭാജ്യ ഘടകങ്ങളാണ് ഈ ജീവസത്തകളെല്ലാം എന്നാണ്. അതിൽ ഒരു ജീവസത്തയുടെ കാര്യമാണ് ഈ വൃക്ഷം അല്ലേ. വൃക്ഷം ഒരു ജീവസത്തയാണ്. അപ്പൊ വൃക്ഷത്തിന്റെ ഇലകളും ശാഖകളും ഒക്കെ അപ്പൊ നമ്മൾ എന്തെന്ന് പറയാം? വൃക്ഷം തന്നെയാണ്. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണതയുണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ അംശമായത് കൊണ്ട് നമുക്കും എല്ലാം എന്താണ്? ഗുണങ്ങളുണ്ട്. ഏതാ? അളവിലില്ല, പിന്നെ ഏതാണ്? ക്വാണ്ടിറ്റിയിലില്ല, അല്ലെ. ക്വാളിറ്റിയിലുണ്ട്, ക്വാണ്ടിറ്റിയിലില്ല. അത് നമ്മൾ സമുദ്രത്തിന്റെ ഒക്കെ ഉദാഹരണം, ഉപ്പുരസത്തിന്റെ ഒക്കെ ഉദാഹരണം പഠിച്ചിട്ടുണ്ട്. അപ്പൊ വൃക്ഷത്തിന്റെ ഇലകളും ഒക്കെ എന്താണ്? വൃക്ഷത്തിന്റെ ഭാഗമായത് കൊണ്ട് എന്തെന്ന് പറയാ? വൃക്ഷം തന്നെയാണെന്ന് പറയാം. എന്നാൽ ആ വൃക്ഷം എന്താകുന്നില്ല? വൃക്ഷം എന്നാൽ അതിന്റെ ഇലകളോ ശാഖകളോ ആകുന്നില്ല. വൃക്ഷം എന്താകുന്നില്ല? ഇലകളോ ശാഖകളോ ആകുന്നില്ല. അപ്പൊ ഭഗവാൻ തന്നെയാണ്. ജീവസത്തകൾ എന്താണ്? ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ട് അംശങ്ങളായിട്ട് നിലകൊള്ളുമെങ്കിലും നമ്മൾ ഒരിക്കലും ഭഗവാൻ ആകുന്നില്ല. മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ. ഭഗവാൻ ആകുന്നില്ല. ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളായിട്ട് നമ്മൾ അംശമായിട്ട് ആരാധന മ്യൂട്ട് ചെയ്തോളും. അപ്പൊ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച അംശങ്ങളാണ്. അപ്പൊ നമ്മൾ ഭഗവാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഗുണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ എന്തല്ല? ഭഗവാൻ എന്തല്ല? നമ്മളല്ല അല്ലെ. ഭഗവാൻ നമ്മളല്ല. ഏതുപോലെ? വൃക്ഷം ഇലകളോ ശാഖകളോ അല്ലാത്തതുപോലെ അതിനെ വെട്ടിമാറ്റിയാൽ അതിന് നിലനിൽപ്പുണ്ടോ? ഇലകളും ശിഖരങ്ങളും ഒക്കെ മാറ്റിയ ഇല്ല. അതിൽ നിൽക്കുമ്പോഴേ അതിന് നമ്മൾ ആ വൃക്ഷത്തിന്റെ ഭാഗമായിട്ട് വൃക്ഷം തന്നെ എന്ന് പറയുള്ളൂ അല്ലെ. അപ്പൊ ഇലകളും ഉപശാഖകളും എല്ലാം കൂടെ ചേർന്ന നമ്മൾ അപ്പൊ വൃക്ഷം എന്ന് പറയുന്നത്. അതേപോലെയാണ് ഭഗവാനും. ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ എങ്കിൽ തന്നെയും എന്താ? നമ്മൾ ഭഗവാനല്ല, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളല്ല അല്ലെ. നമ്മൾ വേറെ, ഭഗവാൻ വേറെ അല്ലെ. അങ്ങനെയാണ്. നമ്മൾ ഭഗവാന്റെ അംശങ്ങളാണെങ്കിലും ഭഗവാൻ അതാണ് ജീവസത്തകളല്ല, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന അംശങ്ങൾ അല്ല. ഭഗവാൻ അതല്ല. വൃക്ഷം ഇലകളോ ശാഖകളോ ആകാത്തതുപോലെ തന്നെ ഭഗവാൻ എന്താണ്? ജീവസത്തയല്ല. എന്നാൽ ജീവസത്ത ഭഗവാന്റെ അംശവുമാണ്. വേദവീക്ഷണം എന്ന് വെച്ചാൽ വേദത്തിൽ പറയുന്ന എന്തെന്ന് വെച്ചാല് അതിന്റെ ഇതാണ് അറിവ്, അത് നൽകുന്ന അറിവ്, അല്ലെങ്കിൽ അതിന്റെ വീക്ഷണം എന്ന് വെച്ചാല് അത് കാണുന്നത് എന്താന്ന് വെച്ചാല് സമ്പൂർണ്ണ വിശ്വസൃഷ്ടിയും ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമല്ല എന്നതാണ്. അപ്പൊ വേദങ്ങളിൽ പറയുന്നത് എന്താണ്? ബ്രഹ്മം അല്ലെങ്കിൽ പരബ്രഹ്മം. ബ്രഹ്മനല്ല, ബ്രഹ്മം, പരബ്രഹ്മം, ഭഗവാൻ. അതെന്താണ്? സമ്പൂർണ്ണ വിശ്വസൃഷ്ടിയും എന്ത് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വിശ്വരൂപത്തിനെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറഞ്ഞതല്ലേ. അപ്പൊ എന്ന് വെച്ചാൽ ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. അർത്ഥമാക്കുന്നത് എന്തെന്നാൽ പരബ്രഹ്മത്തിൽ നിന്ന് സർവ്വതും ഉത്ഭവിക്കുകയാൽ ഏതെന്നും ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല.
അപ്പൊ പരബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു, അതുകൊണ്ടെല്ലാം ഏതാണ് ബ്രഹ്മത്തിന്റെ ഭാഗമാണ് എന്നുള്ളതാണ്. ബ്രഹ്മം തന്നെ തത്വമസി എന്ന് നമ്മൾ പറയത്തില്ലേ, നീ അത് തന്നെയാകുന്നു എന്ന് വെച്ചാൽ നീ ആത്മാവ്, അത് എന്ന് വെച്ചാൽ ബ്രഹ്മം, നീ എന്താണ് ആത്മാവ് ബ്രഹ്മം തന്നെയാകുന്നു എന്നതാണ് തത്വമസി എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അതേപോലെ അവശ്യ ഘടകങ്ങളായ ബാഹുക്കളെയും ഊരുക്കളെയും പാദങ്ങളും ഒക്കെ ശരീരം എന്ന് വിശേഷിപ്പിക്കാം. നമ്മുടെ കാല്, കൈ എല്ലാം എന്തെന്ന് പറയാം, നമുക്ക് എന്താന്ന് പറയാം, നമ്മുടെ ശരീരം തന്നെയാണെന്ന് പറയാം. പക്ഷെ അത് വ്യത്യസ്തമുണ്ട് അല്ലേ. ശരീരം എന്ന് പറഞ്ഞാലും എന്താണ്, അത് ഒരു സമ്പൂർണ്ണ ശരീരത്തെയും ഏകഘടകമായി വീക്ഷിക്കുമ്പോൾ കൈകളും കാലുകളും എല്ലാം എന്തല്ല പൂർണ്ണ ശരീരമാകുന്നില്ല. സമ്പൂർണ്ണ ശരീരത്തെയും ഏകഘടകമായി വിവക്ഷിക്കുമ്പോൾ, ഉദ്ദേശിക്കുമ്പോൾ, വിസ്തരിക്കുമ്പോൾ ബാഹുക്കളോ ഊരുക്കളോ മാത്രം പൂർണ്ണ ശരീരമാകുന്നില്ല എന്നുവെച്ചാൽ. അപ്പൊ അതിനൊരു ഉദാഹരണം പിന്നെ അതാണ് ആചാര്യൻ പറഞ്ഞതാണ്. ഒരു കുട്ടിയെടുത്ത് ചോദിക്കുന്നു, രജനി എന്ന പേരുള്ള ഒരു കുട്ടിയെന്ന് വെച്ചോളാം. ആ കുട്ടിയെടുത്ത് ചോദിക്കുന്ന, കുഞ്ഞ് നിന്റെ കൈകൾ ഇതെന്താണ്? കൈകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അതെന്റെ കൈ, കാല് കാണിച്ച് അതെന്റെ കൈ, എന്റെ കാല്, മുഖം കാണിക്കുമ്പോ അതെന്റെ മുഖം, പിന്നെ ഏതാണ് ഉടുപ്പ് കാണിക്കുമ്പോ ഇതെന്റെ ഉടുപ്പ്. അപ്പൊ ഈ ഉടുപ്പ് നീയാണോ? അല്ല. ഈ കൈ നീയാണോ? അല്ല. ഈ കാല് നീയാണോ? അല്ല. മനസ്സിലായില്ല അപ്പൊ ഉദാഹരണം പറഞ്ഞപ്പോ? അപ്പൊ അതുപോലെയാണ് നമ്മളെ ഭഗവാന്റെ ഭാഗങ്ങളാണ് നമ്മൾ, അംശങ്ങളാണ് എങ്കിൽ എന്തല്ല, ഭഗവാൻ നമ്മളല്ല അല്ലെ. അതാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ ഉടുപ്പും അത് ഇതൊക്കെ ആ കുട്ടിയുടെ ശരീരത്തിന്റെ ഭാഗമാണ്. പക്ഷെ ആ കുട്ടി ഉടുപ്പോ കൈയോ കാലോ അല്ല അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്രകാരം ഭഗവത് സൃഷ്ടികൾ ഭാഗികമായി ശാശ്വതവും ജ്ഞാനസമ്പൂർണവും സൗന്ദര്യമുള്ളതായി കാണപ്പെടുന്നു. ഭഗവാന്റെ ഗുണങ്ങളെല്ലാം അപ്പൊ എന്തിനു കിട്ടും? ഭഗവാന്റെ അംശങ്ങൾക്കും കിട്ടും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമുക്ക് ജ്ഞാനമുണ്ട്, നമുക്ക് ശാശ്വതത്വമുണ്ട്. ഏതിനാണ്? നമ്മുടെ ആത്മാവിനാണ്, ശരീരത്തിനല്ല. പിന്നെ ഏതാ? സൗന്ദര്യമുള്ളതൊക്കെ. ആത്മാവിന് സൗന്ദര്യമുണ്ട്. എന്നാൽ ബാഹ്യശക്തിയുടെ മായയുടെ സ്വാധീനത്താൽ ബദ്ധാത്മാക്കൾ വശീകൃതരാകയാൽ ഭൗതിക പ്രകൃതിയുടെ കുരുക്കിൽ അകപ്പെട്ടിരിക്കുന്നു. നമ്മളിവിടെ വരുമ്പോ തന്നെ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും അല്ലെ. അതനുസരിച്ചാണ് നമ്മൾ പിന്നെ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് ആരുടെ പ്രവൃത്തിയാണ്? മായയുടെ പ്രവൃത്തിയാണ് അല്ലെ. മഹാമായയുടെ പ്രവൃത്തിയാണ് നമ്മളെ ഏതിലെ ബദ്ധാത്മാക്കളാക്കി മാറ്റുന്നത്, ത്രിഗുണങ്ങളും ഒക്കെയാക്കി മാറ്റുന്നത്. അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. ആദികാരണമായ ഭഗവാനെ കുറിച്ചുള്ള ഏതൊരു ജ്ഞാനവും ഇല്ലായകയാൽ അവർ അതിനെ സർവസ്വമായി അംഗീകരിക്കുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ജ്ഞാനമില്ലാത്തവർ എന്താണ്, ഈ കാണുന്നതെല്ലാം എന്താണ്, ഇത് എല്ലാം ഭൗതിക പ്രകൃതി എല്ലാം ശരിയാണ് എന്ന് വിചാരിക്കും. അത് മായയാണെന്ന് വിചാരിക്കത്തില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവർ ശ്രമിക്കത്തുമില്ല. ഈ കാണുന്നതെല്ലാം തന്നെയാണ് ഭഗവാൻ എന്നൊരു തോന്നൽ. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം, സമ്പത്തും സൗന്ദര്യവും അതും ഇതുമൊക്കെയാണ് എല്ലാം എന്നവർ വിചാരിക്കും. ശരിയായിട്ടുള്ള ആത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ. ശരീരത്തിന്റെ അവശ്യ ഘടകങ്ങളെ പൂർണ്ണ ശരീരത്തിൽ നിന്ന് വേർപെടുത്തിയാൽ പിന്നെ ശരീരത്തിൽ കൂട്ടിച്ചേർക്കപ്പെട്ട അതേ കൈകാലുകൾ അല്ലാതായി തീരുന്നു എന്ന അറിവും അവർക്കില്ല. അപ്പൊ ഒരിക്കൽ അത് വെട്ടിമാറ്റിയാൽ പിന്നെ എന്താണ്, ചേർക്കപ്പെട്ടാലും അത് ശരിയായിട്ടുള്ള ചേർക്കലാകത്തില്ല അല്ലെ. അപ്പൊ അത് ശരീരത്തിന്റെ ഭാഗമായിട്ട് വരുന്നില്ല എന്നാണ്. അതേപോലെ ഇപ്പൊ സയൻസ് ഒക്കെ പുരോഗമിച്ചത് കൊണ്ട് നമുക്ക് പിന്നെ കൂട്ടിച്ചേർക്കാം. എന്നാലും പഴയ പോലുള്ള കൈയോ കാലോ ഒന്നും ആകത്തില്ല അല്ലെ. വച്ചു പിടിപ്പിച്ചതുപോലെ ആകത്തുള്ളൂ. അതേപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനത്തിൽ നിന്നും വേർപെടുത്തപ്പെട്ട ഈശ്വരയുടെ സംസ്കാരം ഛേദിക്കപ്പെട്ട കൈകാലുകൾക്ക് സമാനമാണ്. അപ്പൊ നമ്മളിവിടെ ഭഗവാന്റെ അംശമായിട്ട് ജന്മമെടുത്താല് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്തുതിക്കണം, ഭഗവാനെ സ്മരിക്കണം, നമുക്ക് തിരിച്ചു പോകണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളുമായിട്ട് നമ്മൾ പ്രവർത്തിക്കണം. പക്ഷെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ മറക്കുന്നു. അപ്പൊ നമ്മൾ എന്തായിട്ട് മാറുന്നു? മാറ്റപ്പെട്ട കൈകളും കാലുകളും പോലെ ആയി മാറുന്നു. അപ്പൊ ശരീരത്തിൽ നിന്ന് വെട്ടി മാറ്റുന്ന കൈകളും കാലുകളും ഒരിക്കലും ശരീരത്തിന്റെ ഭാഗമാകാത്തതുപോലെ ഭഗവാനിൽ നിന്ന് അകന്നു കഴിയുന്ന, ഭക്തിയുത സേവനം ചെയ്യാത്ത
ഭൗതികതയിൽ മുഴുകിക്കിടക്കുന്ന ഇന്ദ്രിയ സുഖത്തിൽ മുഴുകിക്കിടക്കുന്ന ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമാണെങ്കിലും എന്തായിട്ട് മാറുന്ന അവർക്ക് എന്താകാൻ പറ്റത്തില്ല. അവരെല്ലാം ഈ വെട്ടിമാറ്റപ്പെട്ട കൈകൾക്കും കാലുകൾക്കും സമാനമാണ്, ഭഗവാന്റെ ഭാഗമാകാൻ പറ്റുന്നില്ല എന്നാണ്. അത്തരം അവിഭാജ്യ ഘടകങ്ങൾ കരങ്ങളും ചരണങ്ങളും പോലെയൊക്കെ ദൃശ്യമാകുമെങ്കിലും അവ ജഡമാണ്. അപ്പൊ നമ്മൾ ജീവാത്മാക്കൾ എന്ത് ചെയ്യുന്നു, ഭൗതിക ലോകത്ത് ജീവിക്കുന്നു, പക്ഷെ ഒരിക്കലും ഭഗവാന്റെ ഭാഗമാകുന്നില്ല. അംശമാണ് എങ്കിൽ പോലും നമ്മൾ അകന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഭക്തിയുടെ സേവനം ഒന്നും ചെയ്യാതെ വരുമ്പോൾ ഭഗവാനിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്നു, ഭഗവാന്റെ ഭാഗമല്ലാതായിട്ട് മാറുന്നു. അപ്പൊ ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കിൽ അകപ്പെട്ട് ബദ്ധാത്മാക്കൾ അദ്ദേഹത്തിൽ നിന്ന് അഭ്യാസങ്ങൾ സ്വീകരിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആദികാരണമായി മനസ്സിലാക്കാൻ ശ്രീ നാരദൻ ആ ആശയത്തെ വിപുലമായും സുവ്യക്തമായും വിസ്തരിച്ച് വിശദീകരിച്ച് വർണ്ണിക്കാൻ വ്യാസദേവനെ വീണ്ടും ഉപദേശിച്ചു. അപ്പൊ ഇവിടെ നാരദർ വ്യാസദേവന് നൽകുന്ന ഇതാണ് ഉപദേശമാണ്. ഭഗവാന്റെ അംശമാണ് ഈ ജീവസത്തകളെല്ലാം. അപ്പൊ എന്ത് ചെയ്യണം, ഭഗവാനെ ഇതാണ് ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാന്റെ ഭാഗമായിട്ട് തന്നെ നിലനിൽക്കാനായിട്ട് ഭഗവാന്റെ ശക്തിയെയും അല്ലെ എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവ് ഭഗവാനാണ് എന്നൊക്കെയുള്ള നമ്മുടെ പിതാവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാ ജീവസത്തകളെയും ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി അവർക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇതുവരെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇത്രത്തോളം വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. അതാണ് വ്യാസമഹർഷിയുടെ വ്യസനത്തിന് കാരണം അല്ലെ. അപ്പൊ നാരദ മഹർഷി ഉപദേശിക്കുകയാണ് എല്ലാം ഭഗവാനെ കുറിച്ച് സുവ്യക്തമായി വിപുലമായി വിസ്തരിച്ച് വിശദീകരിച്ച് വർണ്ണിക്കുക എന്നാണ്. പല പല വാക്കുകൾ ഇവിടെ ചേർത്തിട്ടുണ്ട് അല്ലെ, അഡ്ജക്റ്റീവ്സ് പലത് ചേർത്തിട്ടുണ്ട്. അപ്പൊ ഏതാശയമാണ്, ഭഗവാനാണ് എല്ലാം, ഭഗവാന്റെ അംശങ്ങളാണ് നമ്മൾ. അപ്പൊ ഭഗവാന്റെ കൂടെ നമ്മൾ നിൽക്കണം. ഭക്തിയുത സേവനം വഴി ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, ഭഗവാനെ തൃപ്തിപ്പെടുന്ന തരത്തിൽ നമ്മൾ ഭക്തിയുത സേവനം നടത്തുക. അങ്ങനെ ഭഗവാന്റെ അംശമായിട്ട് തന്നെ നമ്മൾ ഇവിടെ വാഴുക, ഭക്തി മഹത്വവൽക്കരിക്കുകയും ഒക്കെ ചെയ്ത് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് ഓരോരുത്തരെയും സന്നദ്ധമാക്കണം എന്നാണ്. വേദവീക്ഷണം അനുസരിച്ച് ഭഗവാൻ സ്വാഭാവികമായി പരിപൂർണ ശക്തനാണ്. വേദങ്ങളിലൊക്കെ പറഞ്ഞു, ഉപനിഷത്തുകളിലൊക്കെ പറഞ്ഞ് എന്താണ്, ഭഗവാൻ എന്താണ്, പരിപൂർണ ശക്തനാണ് അല്ലെ, ഓൾ പവർഫുൾ, ഓമിനിപൊട്ടന്റ് എന്ന് പറയാം. എന്ത് ശക്തി വേണമെങ്കിലും അദ്ദേഹത്തിന് പ്രയോഗിക്കാം. അദ്ദേഹത്തിന്റെ ഓരോ ശക്തികൾ ഓരോ ആവശ്യത്തിനാണ് ശക്തി ആവേശ അവതാരം ഐറ്റം ഒക്കെ വരുന്നത് അല്ലെ. പല പല അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. മന്വന്തര അവതാരം ഒക്കെ ഇങ്ങനെ പല പല അവതാരങ്ങൾ, 6 തരം അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതെല്ലാം ഭഗവാന്റെ ശക്തിയുടെ ഭാഗമായിട്ട് ചെറിയ ഒരു അംശം ശക്തി ഉപയോഗിച്ചാണ് അവരെല്ലാം പ്രത്യക്ഷപ്പെടുന്നത്. ഭഗവാന്റെ പരമശക്തികൾ സദാ ശ്രേഷ്ഠവും ഭഗവാനിൽ നിന്ന് അഭിന്നവും സദൃശവുമാകുന്നു. അപ്പൊ ഈ പരമശക്തികൾ അവതാരങ്ങൾ എടുത്ത് വരുന്ന, ഇപ്പൊ നരസിംഹ അവതാരമാണെങ്കിലും വാമനാധികാരങ്ങള് അവതാരമാണെങ്കിലും ഒക്കെ എന്താണ്, അവരെല്ലാം സദാ ശ്രേഷ്ഠമാണ് അല്ലെ. ഓരോരുത്തരും ഓരോ ഉദ്ദേശത്തോടു കൂടിയാണ് പ്രത്യക്ഷപ്പെടുന്നത്, അവതരിക്കുന്നത്. അവരെന്താണ്, ഭഗവാനിൽ നിന്ന് അഭിന്നമാണ്. പിന്നെ ഏതാണ് എന്ന സദൃശവുമാണ് അല്ലെ. സദൃശവുമാണ്, അഭിന്നമാണ്. അപ്പൊ വ്യത്യാസമില്ല. ഭഗവാനെ പോലെ തന്നെ നമ്മൾ അവരെ എല്ലാം ഭഗവാന് തുല്യമായിട്ട് തന്നെയാണ് നമ്മൾ ആരാധിക്കുന്നത് അല്ലെ. നമ്മൾ നരസിംഹമൂർത്തിയെ ആരാധിക്കുന്നു, വാമനമൂർത്തി, എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യുന്നു, ഭഗവാനായിട്ട് കണ്ട് തന്നെയാണ് ആരാധിക്കുന്നത്. കാരണം എന്താ, അഭിന്നമാണ്, സദൃശമാണ്. ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളും അവയുടെ പരിച്ഛേദങ്ങളും എല്ലാം ഭഗവാന്റെ ആന്തരിക ബാഹ്യശക്തിയുടെ പ്രഭാവങ്ങളാണ്. അപ്പൊ ഈ കാണുന്നതെല്ലാം ഭൗതികമാണെങ്കിൽ അതെന്താണ്, ബാഹ്യശക്തി അല്ലെ. ആന്തരികമാണെങ്കിൽ അത് ആത്മീയമായിട്ടുള്ള ശക്തി. അപ്പം ഭൗതിക ശക്തിയുണ്ട്, ബഹിരംഗ ശക്തിയുണ്ട്, അന്തരംഗ ശക്തിയുണ്ട് അല്ലെ. അതെല്ലാം ഭഗവാന്റെ ശക്തിയുടെ ഒരു പ്രകടനമാണ്. ബാഹ്യശക്തി താരതമ്യേന അപ്രധാനം. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ബാഹ്യശക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി അല്ലെ. അതേസമയം ആന്തരികമായി ശ്രേഷ്ഠവും ഉദാത്തവുമാകുന്നു. ആന്തരിക ശക്തി എന്ന് പറയുമ്പം അതിൽ നിന്നാണ് ഭഗവാന്റെ ശക്തി, അതിൽ നിന്നാണ്. അപ്പൊ അതിന്റെ ആ ശക്തിയിൽ നിന്നാണ് നമ്മൾ ഒക്കെ ഉണ്ടാകുന്നത്. അതായിട്ട് വരുന്ന ബോർഡർ ലൈൻ അല്ലെ. ബോർഡർ ലൈനിലായിട്ട് നമ്മൾ എന്താ പറയുന്നത്, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി അല്ലെ. തടസ്ഥ ശക്തിയായിട്ട് നമ്മൾ ഉത്ഭവിക്കുകയും ചെയ്യുന്നു.
അപ്പൊ ആന്തരിക ശക്തി അതാണ് ഭഗവാന്റെ ശരിക്കുള്ള ശക്തി എന്ന് പറയുന്നത്. അത് ശ്രേഷ്ഠമാണ്, അത് ഉദാത്തവുമാണ്. അപ്പൊ എല്ലാം നമുക്ക് നൽകുന്നതും ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളും എല്ലാം സഫലീകരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് ഇതാ ആന്തരിക ശക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഉദാത്തം എന്ന് പറയുമ്പോൾ അതിന് സ്ഥിരതയുണ്ട്, ശ്രേഷ്ഠതയുണ്ട്, പിന്നെ എന്തുണ്ട്, ഐശ്വര്യം ഉണ്ട്. അതാണ് ആന്തരിക ശക്തിയുടെ പ്രത്യേകത. ശ്രേഷ്ഠമാണ്, ഐശ്വര്യമുണ്ട്, സ്ഥിരതയുണ്ട്. അതേസമയം ബാഹ്യശക്തി മാറി മാറിയിരിക്കും അല്ലെ. നമ്മുടെ ശരീരം തന്നെ 6 തരം ചേഞ്ചസിന് വിധേയമാകുന്നു. അതിനാൽ ആന്തരിക ശക്തി പരിപൂർണമായും അനന്യവും അഭിന്നവുമാകുന്നു. അനന്യമാണ് എന്ന് വെച്ചാൽ അതിനെ വേർതിരിച്ച് കാണിക്കുന്നില്ല. അഭിന്നവുമാണ് എന്ന് വെച്ചാൽ ഭിന്നമല്ല, ഒന്ന് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ബാഹ്യശക്തി നിഷ്ക്രിയമാകയാൽ ഭാഗികമായി അനന്യമാകുന്നു. എപ്പോഴും ബാഹ്യശക്തി എന്താണ്, ബഹിരംഗ ശക്തി എന്താണ്, ചേഞ്ചസിന് വിധേയമാകുന്നു, അത് സ്ഥിരതയില്ലാത്തതാണ്. അങ്ങനെ വരുമ്പോൾ അതെന്താണ്, അനന്യമാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിഷ്ക്രിയമാണ്, എന്നാൽ ആന്തരിക ശക്തിയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഇരു ശക്തികളും സർവശക്തികളുടെയും ജനകനായ ഭഗവാന് സമാനമോ അതീതമോ അല്ല. ബാഹ്യശക്തിയാണെങ്കിലും ആന്തരിക ശക്തിയാണെങ്കിലും എന്താണ്, രണ്ടും ഭഗവാനിൽ നിന്ന് എന്താണ്, ഭഗവാന് തുല്യമാകുന്നില്ല എന്നാണ്. സമാനമോ അതീതമോ അല്ല, തുല്യമാകുന്നില്ല, ഭഗവാനെക്കാളും ആകുന്നില്ല. നമ്മള് ഏതാ പറയാ, വിരാട് എന്ന് നമ്മൾ ഏതാണ്, വിരാടല്ല, സ്വരാട്. നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ പഠിച്ചല്ലേ, ജന്മാതിശേതു അന്യാതിതരത് ചാർത്തേശ അഭിജ്ഞ സ്വരാട് എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഭഗവാൻ സ്വതന്ത്രമാണ് എന്നാണ്. എല്ലാ ശക്തികളും ഭഗവാന് കീഴിലാണ്. അതിനിവിടെ ഒരു ഉപമ കൊടുത്തിരിക്കുന്നു. വിദ്യുത് ശക്തി എത്ര ശക്തിമത്തായാലും സദാ എഞ്ചിനീയറുടെ നിയന്ത്രണത്തിന് കീഴിൽ എന്ന പോലെ അത്തരം ശക്തികൾ ഭഗവാന്റെ പരിപൂർണ നിയന്ത്രണത്തിന് കീഴിലാണ്. അപ്പൊ ബാഹ്യശക്തിയായാലും അന്തരംഗ ശക്തിയായാലും ഏതുപോലെയാണ് ഒരു എഞ്ചിനീയർ ഏതിനെ നിയന്ത്രിക്കുന്ന, ഇലക്ട്രിസിറ്റിയെ നിയന്ത്രിക്കുന്നത് പോലെയാണ് ഭഗവാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഭഗവാന് അതീതമായിട്ടോ തുല്യമായിട്ടോ ഒരു ശക്തിയും ഇല്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാന് തുല്യം ഭഗവാൻ മാത്രം, ഭഗവാൻ അതീതമായിട്ട് ഒന്നുമില്ല. മനുഷ്യരും മറ്റെല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. നമ്മൾ തടസ്സ ശക്തികളൊക്കെ എന്തിൻ്റെയാണ്, ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഭഗവത്ഗീതയിൽ. ആകെ ജീവാത്മാക്കൾ ഭഗവാനോട് നിർവിശേഷരാണ് എന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ട് നമുക്ക് ഭഗവാനോട് കടപ്പാടുണ്ട് അല്ലെ. കാരണം എന്താ, ജീവാത്മാക്കൾ ഭഗവാന്റെ ഭാഗമായിട്ട് ആന്തരിക ശക്തിയുടെ അതിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എന്നാൽ അവർ ഒരിക്കലും പരമദിവ്യോത്തമ പുരുഷന് തുല്യരോ ഭഗവാനേക്കാൾ ശ്രേഷ്ഠരോ അല്ല, നേരത്തെ പറഞ്ഞത് തന്നെ അല്ലെ. അപ്പൊ ഒരിക്കലും അവർ ഉയർന്നുമല്ല തുല്യവുമല്ല സമവുമല്ല. ഭഗവാനും ജീവാത്മാക്കളും വ്യതിരിക്ത സ്വരൂപങ്ങളാണ്. വ്യതിരിക്ത എന്ന് വെച്ചാൽ വ്യത്യസ്ത സ്വരൂപങ്ങൾ. ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് ജീവാത്മാവ് അല്ലെ. അപ്പൊ എന്താണ്, രണ്ടും രണ്ട് തന്നെ. ഏതുപോലെ, സമുദ്രവും ഒരു ഡ്രോപ്പ് ജലവും പോലെയാണ്. ഭൗതിക ശക്തിയുടെ സഹായത്താൽ ജീവാത്മാക്കളും ചിലതൊക്കെ സൃഷ്ടിക്കുന്നുവെങ്കിൽ, ഇപ്പൊ ഇവിടുത്തെ സയൻസിന്റെ വികാസത്തെ കുറിച്ച് പ്രഭുപാദർ പറയുന്നത്. ഇപ്പൊ നമ്മുടെ സയൻസ് യുഗമാണ് അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. അതിലൊരാണ് അപ്പൊ അതൊക്കെ സൃഷ്ടിക്കുന്നെങ്കിൽ ഒരു സൃഷ്ടിയും ഭഗവത് സൃഷ്ടിക്ക് തുല്യമോ ഭഗവത് സൃഷ്ടിയേക്കാൾ ശ്രേഷ്ഠമോ അല്ല. നമുക്കെന്താണ്, ഒരു പ്ലാനറ്റിനെ ഒന്നും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. ഉണ്ടാക്കുന്നെങ്കിൽ എന്തോ സാറ്റലൈറ്റ് സ്പുട്നിക് അല്ലേ. അപ്പൊ അങ്ങനെയുള്ളത് ലീലാലോലുപമായ എന്നാണ് പറഞ്ഞത്. ചെറിയ എന്ന് വെച്ചാൽ സ്പുട്നിക് ഒക്കെ ഉണ്ടാക്കുന്ന, പക്ഷെ നമുക്ക് ഗ്രഹങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഒരു സ്പുട്നിക് ഒരു കളിക്കോപ്പ് പോലെ അല്ലെ, കളിക്കോപ്പ് പോലെ ഉള്ള ഒരു സാധനം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അത് സൃഷ്ടിച്ചേക്കാം. മാത്രവുമല്ല ശൂന്യാകാശത്തിൽ അതിനെ എത്തിക്കാനും അവർക്ക് സാധിച്ചേക്കാം. എന്നാൽ അത് ഭഗവാൻ നിർവഹിക്കുന്നത് പോലെ ഭൂമിയെ പോലെയോ ചന്ദ്രനെ പോലെയോ ഒരു ഗ്രഹം സൃഷ്ടിച്ച് വായുമണ്ഡലത്തിൽ പ്ലവനം ചെയ്യാം. പ്ലവനം എന്ന് വെച്ചാൽ അതിനെ ചുറ്റിക്കറക്കുക, ഫ്ലോട്ട് ചെയ്യുക, അന്തരീക്ഷത്തിൽ ഇങ്ങനെ കറങ്ങി നടക്കുക. അത് ചെയ്യാൻ അവന് സാധ്യമാണെന്ന് അതിനർത്ഥമല്ല. അപ്പൊ ഒരു സ്പുട്നിക് ഉണ്ടാകാം, പക്ഷെ അത് ഒരു ഗ്രഹം ഉണ്ടാക്കലോ നമ്മുടെ ഏതാണ് പ്രത്യേക പാതയിലാണ് ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത് അല്ലെ. അത് ഇച്ചിരി നീങ്ങിപ്പോയ ഗ്രഹങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടും അല്ലെ.
അപ്പൊ അതൊന്നും നടക്കുന്നില്ല. കാരണം എന്താണ്? എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നു. നമുക്ക് അതേപോലെ ഒന്നും സാധിക്കത്തില്ല. ചെറിയ ചെറിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നമുക്ക് നടത്താൻ പറ്റും. അത് പക്ഷെ ഒരിക്കലും ഭഗവാന്റെ സൃഷ്ടിയോടൊപ്പം വരത്തില്ല. അല്പജ്ഞാനികളായ മനുഷ്യർ ഭഗവാന് സമാനരായി തീരാൻ കഴിയുമെന്ന് ഉറപ്പിച്ച് അവകാശപ്പെടുന്നു. രാവണൻ പണ്ട് സ്വർഗത്തിലേക്ക് കോണിപ്പടി സൃഷ്ടിക്കാനായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചതുപോലെയാണ് നമ്മളെന്നാണ് ഇവിടെ പറയുന്നത്. നമ്മള് നമ്മൾ എന്തൊക്കെ നേടുന്നു എന്ന് വിചാരിക്കുന്നു, അവകാശപ്പെടുന്നു, പക്ഷെ നമ്മളൊന്നും നേടുന്നില്ല. അവർ ഒരിക്കലും ഭഗവാന് തുല്യരാകില്ല. അതൊരിക്കലും സംഭവമല്ല തന്നെ. മനുഷ്യൻ സർവദാ പരിപൂർണനായ ശേഷം ഭഗവത് ഗുണങ്ങൾ അതിരേകമായ പരിണാമത്തിൽ പ്രാപ്തമാക്കാൻ സാധ്യമായേക്കാം. അല്ലെ? നമ്മൾ സർവദാ പരിപൂർണനായ ശേഷം അപ്പം ഭഗവാനെ പോലെ പൂർണ്ണത കൈവരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. എന്നാല് അതുവരെ നമ്മൾ എത്തത്തില്ല. എന്നാലും കുറച്ച് ഭഗവാന്റെ 64 ഗുണങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അല്ലെ? അതിൽ കൂടുതലുണ്ട്. എണ്ണി 64 പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഭഗവത്ഗീതയില്. അതൊക്കെ നമുക്ക് അതിൽ കുറച്ചൊക്കെ നമുക്ക് പ്രാപ്തമാക്കാൻ സാധിക്കും. എന്നാൽ ഒരിക്കലും ഭഗവാനെ അധികരിക്കാനോ ഭഗവാനുമായി തുല്യത പ്രാപിക്കാനോ സാധ്യമല്ല തന്നെ. ഗുണങ്ങൾ എത്ര നേടിയാലും നമ്മൾ പറഞ്ഞു 70% ഗുണങ്ങളാണ് മാക്സിമം. നമുക്ക് 78% നമുക്ക് മാക്സിമം. അങ്ങനെ നേടുന്നവരാണ് ബ്രഹ്മാവായിട്ട് മാറുന്നത്. അങ്ങനെ നമുക്ക് ബ്രഹ്മാവൊക്കെ ആകാം. അത് 78% ഒക്കെ ഗുണങ്ങൾ ഒരിക്കലും 100% നേടാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാന് തുല്യം ആകുന്നില്ല, ഭഗവാനേക്കാൾ ഉയർന്നും വരുന്നില്ല. രോഗഗ്രസ്തമായ അവസ്ഥയിൽ മാത്രമേ മൂഢന്മാർ ഭഗവാന് തുല്യമായ ഒരുവനായി തീരുമെന്ന് അവകാശപ്പെടുകയും അങ്ങനെ മായാശക്തിയാൽ തെറ്റായി നയിക്കപ്പെടുകയും ചെയ്യുന്നുള്ളൂ. മൂഢന്മാരാണ് പറയുന്നത് ഞാൻ ഭഗവാന് തുല്യ അല്ലെങ്കിൽ ഭഗവാനേക്കാളായി എന്നൊക്കെ പറയുന്നത്. അതെല്ലാം മായാശക്തി കൊണ്ട് നമ്മൾ അങ്ങനെ വിചാരിക്കുന്നതാണ്, നമ്മളെ തോന്നിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അതല്ല. ആകയാൽ മാർഗഭ്രംശം സംഭവിച്ച വ്യക്തികൾ, വഴിതെറ്റിപ്പോയ വ്യക്തികൾ എന്ത് ചെയ്യുന്നു? ആധ്യാത്മിക ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കേണ്ട ആ പാതയിൽ നിന്ന് വ്യതിചലിച്ച വ്യക്തികൾ നിശ്ചയമായും ഭഗവാന്റെ പരമോന്നത അധികാരത്തെ അംഗീകരിക്കുകയും ഭഗവാന് പ്രേമയുഗ സേവനം സമർപ്പിക്കാൻ തയ്യാറാകുകയും വേണം. ആരെങ്കിലും വഴിതെറ്റി പോയിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യണം? ഭഗവത് പാത സ്വീകരിക്കണം. ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് തയ്യാറാകണം. അതിനായിട്ടാണ് അവർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ കോമ്പറ്റീഷനില് ഭഗവാനെ ചലഞ്ച് ചെയ്താണ് നമ്മൾ ഭഗവാനെ പോലെ ആകണമെന്ന് വിചാരിച്ചാണ് ഇവിടെ ഭൗതിക പ്രകൃതി ജനിച്ചത് തന്നെ. അങ്ങനെ വന്നതാണ്. അപ്പൊ ഇവിടെ തിരിച്ചവിടെ എത്തണമെങ്കിൽ നമ്മൾ ഭഗവാന് പ്രേമയുത സേവനം ചെയ്യണം, ഭഗവാനെ സ്മരിക്കണം ഒക്കെ ചെയ്താലേ അത് സാധിക്കും. ഇതിനെ കൂടാതെ ഏതൊരു സമാധാനവും പ്രശാന്തതയും ലോകത്തുണ്ടാകില്ല. നമുക്ക് സമാധാനവും ശാന്തിയൊക്കെ കിട്ടണമെങ്കിൽ ഭക്തിയുത സേവനം വേണം. ശ്രീമദ് ഭാഗവതത്തിൽ ഈ ആശയത്തെ വിശദീകരിക്കുവാനാണ് ശ്രീ നാരദൻ ശ്രീ വ്യാസദേവനെ ഉപദേശിച്ചത്. അപ്പൊ ഭഗവാനെ മഹത്വവൽക്കരിച്ച് ഭഗവത് പാതയിലോട്ട് പോകാനായിട്ട് എല്ലാവരെയും തയ്യാറാക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഗ്രന്ഥം രചിക്കുക. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയിലും ഇതേ ആശയത്തെയാണ് വിവരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ പൂർണ്ണമായി അഭയം പ്രാപിക്കുക, സമർപ്പിക്കുക ഉത്തമ മനുഷ്യന്റെ ഏക വൃത്തിയാണ്. നമ്മൾ 18-ാം അധ്യായത്തിൽ പഠിച്ച കാര്യമല്ലേ? ഭഗവാന് സമർപ്പിതനാകുക. അതാണ് നമ്മുടെ ഏക ജോലി. വൃത്തി എന്ന് വെച്ചാൽ തൊഴിൽ. അപ്പൊ നമ്മുടെ ഏക ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താണ്? പ്രാപിക്കാനായിട്ട് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി 21 മ്യൂട്ട് ചെയ്തോളും ആചാര്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇവിടെ ഒരു ചെറിയ കറക്ഷൻ വരും. ത്വമാത്മന, ആത്മാനം എന്നാണ്. ആത്മാനം ഇവിടെ ദീർഘമുണ്ട്. ആത്മാനം എന്നാണ്. ത്വമാത്മന ആത്മാനം അവേഹ്യം അമോഘദൃക് എന്നാണ്. ത്വമാത്മന ആത്മാനം അവ്യേഹം അമോഘദൃക്. ത്വമാത്മനാത്മാനം അവേഹമോഘദൃക് പരസ്യപും സ പരമാത്മനാ കലാം അജം പ്രജാതം ജഗത ശിവായ തത് മഹാനുഭാവോഭ്യുദയോ അധിഗണ്യതാം
അപ്പൊ ഇവിടെ വരുന്നത് ശിവായ തത്ത് എന്നുണ്ട്. പിന്നെ അടുത്താണ് മഹാനുഭാവോ അഭ്യുദയോ അധിഗണ്യത എന്നാണ്. ത്വമാത്മനാത്മാനം അമോഘദ്രേക് പരസ്യ പുംസ പരമാത്മന കലാം അജം പ്രജാതം ജഗത ശിവായ തത് മഹാനുഭാവോ അഭ്യുദയോ അധിഗണ്യതാം മഹാനുഭാവാഭ്യുദയോ അധിഗണ്യതാം. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചൊല്ലിക്കോട്ടെ. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വമാത്മന ആത്മാനമേവ ഹ്യമോഘദൃക് പരസ്യ പുംസ പരമാത്മന കലാം അജം പ്രജാതം ജഗതഃ ശിവായ തത് മഹാനുഭാവാഭ്യുദയോ അധിഗണ്യതാം. ഹരേ കൃഷ്ണ മാതാജി. ആത്മാനം അവേഹ്യം അമോഘദൃക് എന്നാണ് മാതാജി. അവേഹ്യം അമോഘ, അവേഹി പ്ലസ് അമോഘ, അത് കൂട്ടി വരുമ്പോ അവേഹ്യം അമോഘദൃക്. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ത്വം അങ്ങ് സ്വയം, അല്ലെങ്കിൽ ആത്മന അങ്ങ് സ്വ ആത്മാവിനാൽ, ആത്മാനം പരമാത്മാവ്, അവേഹി അന്വേഷിച്ച് കണ്ടെത്തുക, അമോഘദൃക് കുറ്റമറ്റ ദൃഷ്ടിയുള്ള ഒരുവൻ. അപ്പൊ അതാണ് അമോഘദൃക്. അപ്പോൾ കൂടെ വരുന്ന വാക്കാണ് കുറ്റമറ്റ ദൃഷ്ടിയുള്ള ഒരുവൻ. പരസ്യ സർവാഭ്യാശായിയായ പുംസഹ പരമദിവ്യോത്തമ പുരുഷൻ, പരമാത്മാ പരമപുരുഷന്റെ കലാം പൂർണ്ണ അംശമായ, നമ്മളെല്ലാം പൂർണ്ണ അംശങ്ങളാണ്. കലാം അജം, അജൻ എന്ന് വെച്ചാൽ ജന്മരഹിതൻ, ജനിക്കാത്തയാൾ. പ്രജാതം ജന്മമെടുത്തു, പൂജാതനായി. ജഗതഃ ലോകത്തിന്റെ. ശിവായ ക്ഷേമത്തിനായി. അപ്പൊ ശിവായ എന്നുള്ള വാക്ക് ശ്രദ്ധിച്ചാണ് അത് ഇടയ്ക്ക് വരുന്നത്. ക്ഷേമത്തിനായി. നമ്മൾ നേരത്തെ പഠിച്ച ശ്ലോകങ്ങളിൽ ശിവായ ഉണ്ട്. തത്ത് അത് മഹാ അനുഭാവ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അഭ്യുദയ ലീലകൾ അതിഗണ്യത അതിവിപുലമായി വിശദമാക്കുക. അപ്പൊ ഇവിടെ വ്യാസദേവൻ ചെയ്യേണ്ട കാര്യങ്ങളെയാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ജന്മം എടുത്തിട്ടില്ലാത്ത അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിന്റെ എല്ലാ മഹത്വങ്ങള് എല്ലാവരുടെയും ക്ഷേമത്തിനായിട്ട് അദ്ദേഹത്തിന്റെ ലീലകളും എല്ലാം അതിവിപുലമായി വിശദീകരിക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വിവർത്തനം ശ്രീല പ്രഭുപാദക്ക് അങ്ങേക്ക് പരിപൂർണ ദൃഷ്ടിയാണുള്ളത്. അമോഘദൃക്കാണ് ഇവിടെ പറയുന്നത്. പരിപൂർണ ദൃഷ്ടി എന്ന് വെച്ചാൽ എന്താണ്, എല്ലാം കാണാൻ കഴിവുള്ള എന്നാണ്. ആ ദൃഷ്ടിയാണ് അദ്ദേഹത്തിന്. ഭഗവാന്റെ അംശമല്ലേ, അല്ല ഭഗവാന്റെ തന്നെ അവതാരമല്ലേ, സാഹിത്യ അവതാരം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ദൃഷ്ടി പരിപൂർണ ദൃഷ്ടിയാണ്, അമോഘദൃക്കാണ്. ഭഗവാന്റെ പൂർണ്ണ അംശമായി അവതരിച്ചാൽ അങ്ങേക്ക് സ്വയം പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹിക്കാൻ കഴിയുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് ആരായിട്ട് വരുന്നത്, അംശമായിട്ട് ഇവിടെ വരുന്നത് അല്ലെ, വ്യാസ ഭഗവാനായിട്ട് വരുന്നത്. അതുകൊണ്ട് എല്ലാം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് വ്യാസ ഭഗവാന് കഴിയുന്നു. അജനെങ്കിലും, ജനിക്കുന്നില്ല എങ്കിലും സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായും അങ്ങെന്ത് ചെയ്തു, ഈ ഭൂമിയിൽ അവതരിച്ചു. സാഹിത്യ അവതാരമായിട്ട്, ഭഗവാന്റെ സാഹിത്യ അവതാരമായിട്ട് പൂർണ്ണ അംശമായിട്ട് അങ്ങ് അവതരിച്ചു. ജനിക്കുന്നില്ല, പക്ഷെ അവതാരം എടുത്തു. ആകയാൽ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ സർവാതിശയവും അതീന്ദ്രിയവും ആത്മജ്ഞാനപരവുമായ ലീലകള് സർവ അതിശയമാണ് അല്ലെ. അപ്പൊ ഇതാണ് ഭഗവാൻ ചെയ്തതെല്ലാം. 7 വയസ്സായപ്പോ ഗോവർദ്ധന പർവ്വതം പൊക്കി അല്ലെ, 7 ദിവസം ചെറുവിരലില്. പിന്നെ ഏതാണ് അസുരന്മാരെയും വധിച്ചു അല്ലെ. ജനിച്ച് കുറച്ചു ദിവസം ആകുന്നതിന് മുന്നേ തന്നെ ആരെ പൂതനയ്ക്ക് അല്ലെ മോക്ഷം കൊടുത്തു. അങ്ങനെയൊക്കെ ഒരുപാട് കാളിയമർദ്ദനം, അതെല്ലാം സർവ അതിശയമാണ്, അതീന്ദ്രിയമാണ്. ഇപ്പൊ ലീലകളൊക്കെ എന്താണ്, അതീന്ദ്രിയ തലത്തിലാണ് രാസലീലകളും എല്ലാം വരുന്നത്. ആത്മജ്ഞാനപരമായ ലീലകൾ ആണ്. അതെന്താണ് എന്ന് വെച്ചാല് അതാണ് ഭൗതിക തലത്തിലുള്ളതല്ല. ആരാണ് ഗോപികമാരല്ലേ, അതെല്ലാം എന്താണ് അതീന്ദ്രിയ തലത്തിലുള്ളവരാണ് അവരെല്ലാം. അതുകൊണ്ടാണ് അവിടെ ആത്മജ്ഞാനപരമായ ലീലകൾ എന്നാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹത്തിന്റെ ഭഗവത്ഗീത ഭഗവാന്റെ ആത്മജ്ഞാനപരമായിട്ടുള്ള ഒരു കൃതിയാണ് അല്ലെ, ഉപദേശമാണ്, തത്വമാണ്. അതാണ് അതും ഒരു ലീല തന്നെയാണ്.
അവിടെ ചാരിറ്ററായിട്ടൊക്കെ വന്നതും ഒക്കെ ലീലയുടെ ഭാഗമായിട്ട് ദയവായി സുവ്യക്തമായും സവിസ്തരവുമായി വിശദീകരിച്ച് വർണ്ണിച്ചാലും. വീണ്ടും വീണ്ടും പറയാണ് നാരദ മഹർഷി അല്ലെ, സുവ്യക്തമാണ് സവിസ്തരമായി വിശദീകരിച്ച് വർണ്ണിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തില് വിവരിക്കുക എന്നല്ല, വർണ്ണിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്കിജ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ അധികാരപ്പെടുത്തപ്പെട്ട പൂർണ്ണാംശമാണ് അവതാരമാണ് ശ്രീല വ്യാസുദേവൻ. അപ്പൊ എന്താണ്, അധികാരപ്പെടുത്തപ്പെട്ടയാണ് അല്ലെ, ഇത് ചെയ്യണം, വിരചിക്കാൻ വേണ്ടി സാഹിത്യ രചന നടത്താൻ വേണ്ടിയിട്ട് അവതരിച്ച ആളാണ്. ഭൗതിക ലോകത്തിലെ പതിതാത്മാക്കളെ ത്രാണനം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യത്താലാണ് അദ്ദേഹം അവരോഹണം ചെയ്ത് ഈ ഭൂമിയിൽ അവതരിച്ചത്. അപ്പൊ എന്താണ്, സാധാരണ ജനങ്ങളെ നമ്മൾ പറഞ്ഞവരാണ് സ്ത്രീകള്, ശൂദ്രർ, ദ്വിജബന്ധുക്കൾ, ഇവരെല്ലാം എന്ത് ചെയ്യണം, അവരെല്ലാം പതിതാത്മാക്കളാണ്. അവർക്കെല്ലാം മുക്തി കൊടുക്കണം അല്ലെ, അവരെല്ലാം ഉയർത്തണം. അതാണ് ത്രാണനം ചെയ്യണം. അവരുടെ പാപങ്ങളിൽ നിന്ന് അവരെ മോചനം കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് എന്താണ്, ഭഗവാന്റെ അഹൈതുകമായ കലർപ്പില്ലാത്ത കാരുണ്യത്താലാണ് ആര് വന്നത്, വ്യാസ ഭഗവാൻ അവരോഹണം ചെയ്ത് മുകളിൽ നിന്ന് താഴോട്ട് വരുന്നതിനെയാണ് അവരോഹണം എന്ന്, മറ്റത് ആരോഹണം അല്ലെ, അവരോഹണം ചെയ്ത് ഭൂമിയിൽ വന്നത്. അപ്പൊ എന്താണ്, ഭഗവാന്റെ അവതാരമായിട്ട് ഭൂമിയിൽ താഴോട്ട് വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, കാരുണ്യത്താലാണ് വന്നത് അല്ലെ, ഭഗവാന്റെ കാരുണ്യത്തിൽ ആരെയാണ്, നമ്മൾ ഉൾപ്പെടുന്ന പതിതാത്മാക്കളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട്. ഈ വിസ്മൃത അവസ്ഥയിലായതും അധപ്പതിച്ചതുമായ ബദ്ധാത്മാക്കൾ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുടെ സേവനത്തിൽ നിന്നും നിയുക്തമാകുന്നു. നമ്മളെല്ലാം കലികാലത്തിൽ ഉള്ളവരാണ് അല്ലെ, കലിയുഗത്തിലെ ആളുകളാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു, ഭൗതികതയിൽ മുഴുകി കിടക്കുന്നു, ഇന്ദ്രിയാസ്വാദനത്തിൽ. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ മറക്കുന്നു, അധപ്പതിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളെല്ലാം ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിന് യോഗ്യമാക്കി മാറ്റണം, അതിൽ നമ്മള് പെടുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ രചന നടത്തുന്നത്. ഹരേകൃഷ്ണ, നമുക്ക് ഇവിടെ നിർത്താമോ, കുറച്ച് കൊണ്ട് തീരത്തില്ല. ഹരേകൃഷ്ണ. പഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭേവ പതിതാനം ഭാവിനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തമോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ, ശ്രീല പ്രഭുപാദ കീ ജയ, ഗുരു മഹാരാജ് കീ ജയ. ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ